അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ആദം നബിയുടെ ഒരു ചരിത്ര കഥയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു ആദം നബിയെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പുറം തടവി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകളിൽ നിന്ന് അല്ലാഹു സൃഷ്ടിക്കാൻ പോകുന്നവരെല്ലാം പുറത്തു വന്നു. ഓരോരുത്തരുടെയും ഇരു കണ്ണുകൾക്കിടയിൽ പ്രകാശം കൊണ്ടുള്ള ഒരു തിളക്കമുണ്ടായിരുന്നു. പിന്നെ അവരെ ആദം നബിക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചു. അദ്ദേഹം ചോദിച്ചു, റബ്ബേ, ആരാണ് ഇവരൊക്കെ? അല്ലാഹു പറഞ്ഞു, ഇവർ നിന്റെ സന്തതികളാണ്. അപ്പോൾ അദ്ദേഹം അക്കൂട്ടത്തിൽ ഒരാളെ കണ്ടു. അയാളുടെ കണ്ണുകൾക്കിടയിലുള്ള തിളക്കം അദ്ദേഹത്തെ ആശ്ചര്യപ്പെടുത്തി. അദ്ദേഹം ചോദിച്ചു, റബ്ബേ, ആരാണിത്? അല്ലാഹു പറഞ്ഞു, നിന്റെ സന്തതികളിൽപ്പെട്ട അവസാന സമുദായങ്ങളിൽപ്പെട്ട ഒരാളാണിത്, ദാവൂദ് എന്നാണ് പേര്. അദ്ദേഹം ചോദിച്ചു, റബ്ബേ, ഇദ്ദേഹത്തിന് നീ എത്രയാണ് ആയുസ് നിശ്ചയിച്ചത്? അല്ലാഹു പറഞ്ഞു, 60 വർഷം. അപ്പോൾ ആദം നബി പറഞ്ഞു, റബ്ബേ, എൻ്റെ ആയുസ്സിൽ നിന്ന് 40 വർഷം അദ്ദേഹത്തിന് കൊടുക്കൂ. അങ്ങനെ ആദം നബിയുടെ ആയുസ്സിൻ്റെ അവധി എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ മലക്കുകൾ വന്നു. അദ്ദേഹം ചോദിച്ചു, എൻ്റെ ആയുസ്സിൽ 40 വർഷം കൂടി അവശേഷിക്കുന്നില്ലേ? മലക്കുകൾ ചോദിച്ചു, താങ്കളത് താങ്കളുടെ മകൻ ദാവൂദിന് നൽകിയില്ലേ? അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ആദം നബി ആ കാര്യം നിഷേധിച്ചു. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ സന്തതികളും നിഷേധിച്ചു. രണ്ടാമത്, അദ്ദേഹത്തിന് മറവി സംഭവിച്ചു. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ സന്തതികൾക്കും മറവി സംഭവിക്കുന്നു. മൂന്നാമത്, അദ്ദേഹത്തിന് അബദ്ധം സംഭവിച്ചു. അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ സന്തതികൾക്കും അബദ്ധം സംഭവിക്കുന്നു. ഈ സംഭവം ഇമാം തുർമുദി ഉദ്ധരിക്കുന്നുണ്ട്.